ഭവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിരം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംസ്യാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 16 പഠിച്ചു. ഒരു പാരഗ്രാഫ് കൂടെ ഉണ്ട്. ആ ശ്ലോകം ആരെങ്കിലും ഒന്ന് ചൊല്ലിക്കോളൂ. 16 ഓ നമോ ഭഗവതേ വാസുദേവായ സവൈ മഹാഭാഗവത പരീക്ഷേത്യേന പവർഗാഖ്യം അദഭ്രബുദ്ധി ജ്ഞാനേന വൈയാസകി ശബ്ദിതേന പേജേ ഖഗേന്ദ്രത്വജപാദമൂലം. ഹരേ കൃഷ്ണ. വിവർത്തനം കൂടെ വായിച്ചോളൂ മാതാജി. അപ്പോഴേ വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജി. അല്ലയോ സൂത ഗോസ്വാമി, പക്ഷിരാജാവായ ഗരുഡന്റെ അഭയസ്ഥാനമായ ഭഗവാന്റെ പാതാരവിന്ദ പ്രാപ്തി സിദ്ധിച്ച പരീക്ഷിത്ത് മഹാരാജാവിന്റെ മോക്ഷത്തിന് ഹേതുവായതും അദ്ദേഹത്തിന്റെ ധീക്ഷണാശക്തി ഏകത്ര കേന്ദ്രീകൃതമായതുമായ ആ ഭഗവത് വിഷയങ്ങളെ കുറിച്ച് ദയവായി വിശദമാക്കി തന്നാലും ആ അതീന്ദ്രിയ വിഷയങ്ങളൊക്കെ വ്യാസദേവസുതനായ ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ പ്രകമ്പിതമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെ ഏത് വരെ വായിച്ചു? രണ്ടാമത്തെ പാരഗ്രാഫ് എടുക്കണം. ജീവിതത്തിൽ പിന്നീട് ഭഗവത് ഭക്തരായി തീർന്ന് അവിടം തൊട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ ഇതില് നമ്മള് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാല് പരീക്ഷത്ത് മഹാരാജാവിന് ഭഗവാനിൽ അഭയം ലഭിച്ചതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട്, വിശദീകരിച്ച് തരാനായിട്ടാണ് പിന്നെ അതാണ് സുത ഗോസ്വാമിയെടുത്ത് നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ആവശ്യപ്പെടുന്നത് അല്ലേ? അതല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് തന്നെ ശുകദേവ ഗോസ്വാമിയുടെ സഹായത്താല് അല്ലെങ്കിൽ ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ ഭഗവാന്റെ കാൽപാദങ്ങളിൽ അഭയം പ്രാപിക്കാനായിട്ട് പ്രാപ്തനാക്കിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സൂത ഗോസ്വാമി വിവരിച്ചു തരണമെന്നാണ് നൈമിഷാരണ്യത്തില് ഋഷിമാർ ആവശ്യപ്പെടുന്നത്. അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ജീവിതത്തിൽ പിന്നീട് ഭഗവത് ഭക്തനായി തീർന്ന നിർവ്യക്തിവാദികളുടെ അഥവാ അമൂർത്തവാദികളുടെ നിരവധി ദൃഷ്ടാന്തങ്ങൾ അതീന്ദ്രിയ പുരാവർത്തങ്ങളിലുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ആദ്യം ശിവദേവ ഗോസ്വാമി ആരായിരുന്നു? നിർവ്യക്തിഗതവാദിയായിരുന്നു അല്ലേ? ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നില്ല. അതായത് മായാവാദി, അല്ലെങ്കിൽ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു. പക്ഷെ പിന്നീട് ഭഗവാന്റെ മേന്മകൾ, മഹത്വങ്ങൾ വ്യാസദേവന്റെ ശിഷ്യന്മാർ പറഞ്ഞു കേട്ടാണ്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് ശുകദേവ ഗോസ്വാമിക്ക് ഭഗവാൻ ഇത്ര സുന്ദരനാണ്, അതേപോലെ തന്നെ കാരുണ്യവാനാണ് എന്നൊക്കെ മനസ്സിലായതൊക്കെ. അപ്പൊ വീണ്ടും എന്ത് ചെയ്യുന്നു? ശുകദേവ ഗോസ്വാമി വ്യാസദേവനിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച്, ആദ്യം ഒന്നും കേൾക്കാതെ ഇറങ്ങി ഓടിയ ആളല്ലേ അല്ലെ? പിന്നീട് യഥാർത്ഥത്തിലുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ എല്ലാം മനസ്സിലാക്കി ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ട് മാറുന്നു. ആ ഉത്തമ ഭക്തനാണ് ഇവിടെ ആരായിട്ട് വരുന്നത്? ആരുടെ ഗുരുവായിട്ട് വരുന്നത്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഗുരുവായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ഇതേപോലുള്ള ഒത്തിരി പേര് പുരാണങ്ങളില് ഇതേപോലെ ആദ്യം അവ്യക്തിഗതവാദികളായിരുന്നു, വ്യക്തിരൂപത്തിൽ വിശ്വസിക്കാത്തവരായിരുന്നു. പിന്നീട് അവരെല്ലാം ഭഗവാന്റെ ഉത്തമ രൂപത്തിൽ വിശ്വസിക്കുന്ന ഉത്തമ ഭക്തന്മാരായിട്ട് മാറിയിട്ടുണ്ട്. മറ്റത് എവിടെ എത്തുള്ളൂ? ബ്രഹ്മത്തിലെ ലയിക്കാൻ പറ്റും അല്ലെ? ബ്രഹ്മനിൽ ലയിക്കാൻ, ബ്രഹ്മ ജ്യോതിസിൽ ലയിക്കാനേ പറ്റും. അതേസമയം ഇവിടെ ഭഗവാന്റെ ഭക്തനായി തീരുമ്പം ആരിൽ എത്തിച്ചേരാൻ പറ്റും? ധാമത്തിൽ അല്ലെ? സഹചാരിയാകാനായിട്ട്, അല്ലെങ്കിൽ എന്ത് പറ്റി? മാതാജി മ്യൂട്ടായി പോയല്ലോ. മാതാജി മ്യൂട്ടാണ്. മാതാജി ഇന്ത്യ ഇതുവരെ മ്യൂട്ടാർന്ന്. ഞാൻ കുറെ നേരം നെറ്റ് പോയതാ. നെറ്റ് പോയെന്ന് തോന്നുന്നു. മാതാജിയെ പോയി നോക്കട്ടെ. മ്യൂട്ടല്ല. എല്ലായിടത്തും പോണ്ട്. പിന്നെ 2 പ്രാവശ്യം പറ്റാതെ മാതാജി ഉണ്ട്, തുറന്ന് ഉണ്ടല്ലോ. മഴയല്ലേ, അതുകൊണ്ടായിരിക്കാം. നെറ്റ് പോയിട്ട് വന്നെന്ന് തോന്നുന്നു. വീഡിയോ ഓഫ് ആക്കിയാൽ ചിലപ്പോ ശരിയാവുമായിരിക്കും. അല്ല, മീറ്റിംഗ് ഈസ് ലൈവ് സ്ട്രീം എന്ന് കാണിക്കുന്നു. അല്ല, മാതാജിക്ക് നെറ്റ് കുറവായിരിക്കും. വീഡിയോ ഓഫ് ആക്കിയാൽ മതിയായിരുന്നു. മാതാജി വീഡിയോ ഓഫ് ആക്കിയിട്ട് ക്ലാസ് എടുക്കാൻ നോക്കുക. ലെഫ്റ്റ് ഇത് പോയി. മാതാജിയുടെ നെറ്റ് പോയതാ. പോയി. നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ പോയി. മാതാജി ഉണ്ട്. മാതാജി ഉണ്ട്. പോസ്റ്റാക്കി. ഷെയർ വരുന്നുണ്ടോ? ഇല്ല, ഷെയർ വന്നില്ല മാതാജി. ഇല്ല മാതാജി. മൊബൈലിൽ നോക്കിക്കോളൂ. ഇനിയിപ്പോ ഒന്നേന്ന് പോയി വരുമ്പോ 5-10 മിനിറ്റ് അതിന് എടുക്കും. അപ്പൊ അതിനേക്കാളും മൊബൈലിൽ നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ശരി മാതാജി, എടുത്തോളൂ. അപ്പൊ എന്താണ്? അപ്പൊ ശിവദേവ ഗോസ്വാമി ഉത്തമ ഭക്തനായി. അതേപോലെ ഉത്തമ ഭക്തരായിട്ടുള്ള ഒരുപാട് അതീന്ദ്രിയവാദികൾ നമ്മുടെ പുരാണ കഥകളിൽ നിന്ന് അറിയാൻ സാധിക്കുമെന്നാണ്. അതീന്ദ്രിയ കാൽപ്പടികളിൽ ഭക്തന്റെ സ്ഥാനം നിർവ്യക്തികവാദികളുടേതിനേക്കാൾ ഉയരെയാണ് ഈ സത്യം. അപ്പൊ എന്താണ് നിർവ്യക്തിഗത
വാദികളെക്കാൾ ഉയർന്ന തലത്തിലാണ് ഭഗവാന്റെ ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുകയും ഭഗവാന്റെ രൂപം ഉണ്ടെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയ കാൽപ്പടികളെ അഭയം പ്രാപിക്കുന്നവര് എന്നാണ് പറയുന്നത്. അഥവാ നിജസ്ഥിതി തെളിയിക്കുന്ന അതീന്ദ്രിയ പടികളിൽ നിർവ്യക്തിഗത പടിയിലിരിക്കുന്നവർക്ക് സത്യപ്രാപ്തിയേക്കാൾ അധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അതായത് പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ഏതിലാണ്? നമ്മളൊരു വിളക്കിന് അല്ലെങ്കിൽ ശൂന്യതയെ നമ്മൾ ആരാധിക്കുമ്പോ നമുക്ക് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ? ഒരു രൂപത്തെ നമ്മൾ ആരാധിക്കുന്നു. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് ഒരു രൂപത്തെ നമുക്ക് ആരാധിക്കാൻ പറ്റും അല്ലെ? വീട്ടിലാണെങ്കിൽ. അതേസമയം രൂപമില്ല എന്നുള്ള വെറുതെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ ഒന്നുമില്ല ശൂന്യതയിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ പറയുമ്പോൾ നമുക്കത് കേന്ദ്രീകരിക്കാനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരകൃഷ്ണ മാതാജി ലൈവ് പോകുന്നുണ്ടോ? ലൈവ് പോയി. ലൈവ് കിടപ്പുണ്ട്. ശരി. ഹരകൃഷ്ണ. ആകയാൽ പരീക്ഷിത മഹാരാജാവിന് ശിവദേവ ഗോസ്വാമി പകർന്നു നൽകിയ ജ്ഞാനത്തെ ഭഗവത് സേവനം സ്വായത്തമാക്കാൻ സഹായിച്ചു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഒരു ശൂന്യതയെ ആരാധിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രൂപത്തെ ആരാധിക്കുക വഴി ഭഗവാന്റെ ശ്യാമവർണ്ണ അല്ലെ കോമളമായിട്ടുള്ള രൂപത്തെ ആരാധിക്കുക വഴി പരീക്ഷിത് മഹാരാജാവിന് എളുപ്പത്തിൽ തന്നെ എന്താകാൻ സാധിച്ചു? ഭഗവത് സേവനം പെട്ടെന്ന് മനസ്സിലാക്കാനും അത് ചെയ്യാനും സാധിച്ചു എന്നാണ്. ഈ പരിപൂർണ അവസ്ഥയെ അപവർഗം അഥവാ മോക്ഷത്തിന്റെ പരിപൂർണ അവസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ പരീക്ഷത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു? ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരാനായിട്ടുള്ള പാത തെളിഞ്ഞു കിട്ടി. ശ്രീമദ് ഭാഗവതം 1:2-12 മുമ്പ് വിശദമാക്കിയതുപോലെ ജ്ഞാനത്താലും പരിത്യാഗത്താലും അത്തരമൊരവസ്ഥ പ്രാപ്തമാകുന്നു. മാത്രമല്ല ശിവദേവ ഗോസ്വാമി ഉപദേശിച്ചതുപോലെ തൽഫലമായി ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ പര്യവസാനിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? ഒരു രൂപത്തിൽ വിശ്വസിച്ച് നമ്മൾ പഠനം നടത്തിയാലും അതേപോലെ ഭഗവാന് വേണ്ടി സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അതെന്താണ്? പെട്ടെന്ന് അതിന് ഗുണം കിട്ടുന്നു അല്ലെ? അതിന് ഫലം കിട്ടുന്നു എന്നാണ് പറയുന്നത്. എന്ത് ഫലം നമുക്ക് കിട്ടുന്നത്? അതീന്ദ്രിയ സേവനത്തിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ശൂന്യതയെ ആരാധിക്കുന്നതിനേക്കാൾ മെച്ചം ആണ് ഏതാണ്? രൂപത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. അവ്യക്തിഗത ആരാധനയും വ്യക്തിഗത ആരാധനയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ വ്യക്തി രൂപത്തെ ആരാധിക്കുന്നതാണ് നമുക്ക് ഭക്തർക്ക് ഏറ്റവും ഗുണപ്രദമായതും ഏറ്റവും എളുപ്പത്തിൽ സേവനം ചെയ്യാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിനാ പരം പുണ്യം അസംവൃതാർത്ഥം ആഖ്യാനമത്യത്ഭുതയോഗനിഷ്ഠം ആഖ്യാഹ്യനന്ദ അചരിതോപപന്നം പാരീഷിതം ഭാഗവതാഭിരാമം. തജ്ഞാ പരം പുണ്യം അസംവൃതാർത്ഥം ആഖ്യാനമത്യത്ഭുതയോഗനിഷ്ഠം ആഖ്യാഹി അനന്ത അചരിതോപപന്നം പാരീഷിതം ഭാഗവതാഭിരാമം. ഹരേ കൃഷ്ണ. ഏതെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ. തന്ന പരം പുണ്യം അസംവൃതാർത്ഥം ആഖ്യാനമത്യത്ഭുത യോഗനിഷ്ഠം ആഖ്യാഹ്യനന്ദ ചരിതോപപന്നം പാരീഷിതം ഭാഗവതാഭിരാമം. ഹരേ കൃഷ്ണ മാതാജി. ആചരിത എന്ന് വരും കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ആകയാൽ പരമ പുണ്യം അസംവൃതാർത്ഥം യഥാരൂപം ആഖ്യാനം അത്യന്തം അത്ഭുതകരമായ യോഗനിഷ്ഠം ഭക്തിയോഗത്തെ സാന്ദ്രമായ ആഖ്യാഹി വിവരിക്കുക അനന്തമായ ആചരിത കർമ്മങ്ങൾ ഉപപന്നം പൂർണ്ണമായും പാരീഷിത മഹാരാജാവ് പരീക്ഷത്തിനോട് അരുളി ചെയ്തു. ഭാഗവത ശുദ്ധ ഭക്തരുടെ അഭിരാമം വിശേഷിച്ചും വളരെ പ്രിയപ്പെട്ട. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഇവിടെ പവിത്രവും പരമവും ആകയാൽ അനന്തനും അപരിമേയനുമായ ഭഗവാന്റെ ആഖ്യാനങ്ങളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വർണ്ണിച്ചു തന്നാലും അവയൊക്കെ പരീക്ഷിത് മഹാരാജാവിന് അരുളി ചെയ്തതാകുന്നു.
മാത്രവുമല്ല ഭക്തിയോഗ സമ്പൂർണ്ണമാകാൻ അവ ശുദ്ധ ഭക്തർക്ക് അത്യന്തം പ്രിയപ്പെട്ടതാകുന്നു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം ഭക്തിയോഗം സമ്പൂർണ്ണമാക്കാൻ വേണ്ടി എത്തിയ മുനിമാരാണ് അല്ലെ. നൈമിഷാരണ്യത്തിൽ എത്തിയിരിക്കുന്നവരല്ല, അവരെല്ലാം ശുദ്ധ ഭക്തന്മാരാണ്, അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരാകാനായിട്ട് ആ പാതയിലെത്തിയവരാണ് അല്ലെ. അപ്പൊ അവർക്ക് ഏത് കേൾക്കണം? പരീക്ഷത്തും മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത് പോലെയുള്ള, അന്ന് സൂത ഗോസ്വാമി അതെല്ലാം കേട്ട ആളല്ലേ, ശ്രവിച്ച ആളല്ലേ. അപ്പൊ അതേപോലെ ആ കേട്ട കാര്യങ്ങൾ ആരെക്കുറിച്ച്? പവിത്രമായതാണ്, പരമമായതാണ്, ശ്രേഷ്ഠമായതാണ്, അനന്തനാണ് അല്ലെ. എന്ന് വെച്ചാല് ആദ്യ അവസാനമില്ലാത്ത, എന്ന് വെച്ചാൽ അതിനൊടുക്കമില്ലാത്ത, അപരിമേയനാണ്, അളക്കാൻ പറ്റാത്തതാണ്. അങ്ങനത്തെ ഭഗവാന്റെ ആഖ്യാനങ്ങളെ കുറിച്ച്, കീർത്തനങ്ങളെയും ലീലകളെയും എല്ലാം കുറിച്ച് അങ്ങ് കേട്ടത് പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തതും ശിവദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തത് അതിന് കേൾക്കുകയുണ്ടായി. അതേപോലെ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. എന്താ കാരണം? എന്താ? നമുക്ക് എവിടെ എത്തണം? ഭക്തി യോഗയില് സമ്പൂർണമാകണം അല്ലേ നമുക്ക്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്കും അത് പകർന്നു തരൂ എന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അപ്പൊ അവരെന്താണ്? ഭക്തി മാർഗത്തിൽ ഏറ്റവും പൂർണ്ണത കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന മുനിമാരൊക്കെയാണ്, ഋഷിമാരാണ് ഇവിടെ നൈമിഷാരണ്യത്തിൽ കൂടിയിരിക്കുന്നവർ. ഭാഗവതം ശിലപ്രഭാതർക്കിന്റെ പരീക്ഷിത്ത് മഹാരാജാവിനെ വർണ്ണിച്ച് കേൾപ്പിച്ചതും പരിശുദ്ധ ഭഗവത് ഭക്തർക്ക് അത്യന്തം പ്രിയപ്പെട്ടതുമായത് എന്തോ അത് ശ്രീമദ് ഭാഗവതം ആകുന്നു. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവതത്തിനെ കുറിച്ച് എന്താ പറയുന്നത്? പരിശുദ്ധ ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം. അപ്പം ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അത് ശ്രീമദ് ഭാഗവതമാകുന്നു. അതാണ് പരീക്ഷത്ത് മഹാരാജാവിന് പകർന്നു നൽകിയത്. ശ്രീമദ് ഭാഗവതം മുഖ്യമായും അനന്തനും അമേയനുമായ ഭഗവാന്റെ കർമ്മ ആഖ്യാനങ്ങളാൽ സമ്പൂർണമാണ്. അപ്പൊ ഭഗവാന്റെ ലീലകളും ഭക്തന്മാരുമായിട്ടുള്ള ലീലകളും എല്ലാം അദ്ദേഹം അനന്തനാണ്, അളക്കാൻ പറ്റാത്തതാണ്, അതിരില്ലാത്തവനാണ് അല്ലെ. ആനന്ദം എന്ന് വെച്ചാൽ അതിരില്ലാത്തത്, അമേയം എന്ന് വെച്ചാൽ അളക്കാൻ പറ്റാത്തത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ആഖ്യാനങ്ങളാണ്, ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങളും ലീലകളും ഒക്കെയാണ് അത് നമുക്കും പറഞ്ഞു തരിക. ആയതിനാൽ അത് ഭക്തിയോഗ ശാസ്ത്രമാണ്, അഥവാ ഭഗവത് ഭക്തിയുത സേവന ശാസ്ത്രമാണ്. അപ്പൊ ഭഗവാനെ എങ്ങനെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം എന്നുള്ളതിന്റെ ഗ്രന്ഥമാണ് അല്ലെ, അതിന്റെ വഴികാട്ടിയാണ് ശാസ്ത്രം എന്ന് പറയുമ്പോൾ വഴികാട്ടിയാണ്, ഒരു ഗൈഡാണ്. അതാണ് ഭാഗവതം. സർവവിധ ജ്ഞാനത്താലും ധർമ്മത്താലും സമർത്ഥമെങ്കിലും വിശേഷിച്ചും ഭഗവത് ഭക്തിയുടെ സേവന ശാസ്ത്രത്താൽ സമ്പന്നമാകിയാൽ ഇത് പരം അഥവാ പരമമാകുന്നു. പരം എന്ന് വെച്ചാൽ വളരെ ശ്രേഷ്ഠമായത് അല്ലെ, ഉത്തമമായത്. അതെന്തുകൊണ്ടാണ് ഉത്തമം? ഭഗവത് ഭക്തിയുടെ സേവന ശാസ്ത്രത്താൽ സമ്പന്നമാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ശ്രേഷ്ഠമാകുന്നു എന്നാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരൂ. ശ്ലോകം 18. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഹോ വയം ജന്മഭൃദോ അദ്യഹാസ്മ വൃദ്ധാനുവൃത്യാപി വിലോമജാത ദൗഷ്കുല്യമാദ്യം വിധിനോതി ശീഘ്രം മഹത്തം. ഒരു നോക്കട്ടെ. മഹത്തമാനം അഭിധാനയോഗ. മഹത്തമാനം അഭിധാനയോഗ എന്നാണ്. മഹത്തമാനം അഭിധാന യോഗ. അഹോ വയം ജന്മഭൃദോദ്യഹാസ്മ. ഹി ആസ്മ എന്നാണല്ലേ അവിടെ ആസ്മ. വൃദ്ധാനുവൃത്യാപി വിലോമജാത ദൗഷ്കുല്യമാധിം വിധിനോതി ശീഘ്രം മഹത്തമാനാം അഭിധാനയോഗ. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചാലോ? വായിച്ചാലോ? ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂതോവാച അഹോ വയം ജന്മഭൃദോ അദ്യഹാസ്മ വൃദ്ധാനുവൃത്യാപി വിലോമജാത ദൗഷ്കുല്യമാദ്യം വിധിനോതി ശീഘ്രം മഹത്തമാനാമം അഭിധാനയോഗ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി.
പദാനുപദാർത്ഥം ശിലപ്രഭാതർക്ക് ജയ സുതവാച സുതഗോസ്വാമി പറഞ്ഞാഹോ എപ്രകാരം വയം നാം ജന്മഭൃത ജന്മ ആരോഹണം ആദ്യ ഇന്ന് വ്യക്തമായി ആസ്മ ആയി തീരുക വൃദ്ധ അനുവൃത്ത ജ്ഞാനത്തിൽ മുന്നോട്ട് നയിക്കപ്പെട്ടവരെ സേവിച്ച് അവയായാലും വിലോമജാതാഹ മിശ്രവർണ്ണത്തിൽ ജനിച്ച ദൗഷ്കുല്യം ജന്മത്താലുള്ള അയോഗ്യത ആദ്യം ദുരനുഭവങ്ങൾ വിധിനോദി പവിത്രമാക്കുന്നു. ശീഘ്രം മഹത്തമാനം മഹാന്മാരായവരുടെ അഭിധാന സംഭാഷണം യോഗ ബന്ധം സംസർഗം. അപ്പൊ ഇവിടെ സൂതഗോസ്വാമി ഉന്നത കുലജാതനല്ല, അതുകൊണ്ടാണ് ഇത് എടുത്ത് ഇങ്ങനെ സൂതഗോസ്വാമി പറയുന്നത്. കാരണം എന്താണ്? മിശ്ര ജാതിയിൽപ്പെടുന്ന ആളാണ് സൂതഗോസ്വാമി. പിന്നെ അങ്ങനെ വന്നപ്പോ അതിന് എന്താണ്, മിശ്രജാതിക്കാരെ ബ്രാഹ്മണ തുല്യരായിട്ട് കണക്കാക്കത്തില്ല അല്ലെ. അപ്പൊ അവര് താളജാതിക്കാരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ താളജാതിയിൽ ജനിച്ചിട്ടും എനിക്ക് എന്താ രണ്ട് നേട്ടങ്ങളുണ്ടായി. ഒന്നെന്താണ്, ശിവദേവ ഗോസ്വാമിയിൽ നിന്ന് നേരിട്ട് ശ്രവിക്കാനായിട്ട് സാധിച്ചു ഭാഗവതം അല്ലെ. പിന്നെ വേറൊന്നെന്താണ്, ഇവിടെ 88,000 മഹാഋഷിമാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. മിക്കവാറും എല്ലാവരും ബ്രാഹ്മണരാണ്. അപ്പൊ അങ്ങനെ കൂടിയിരിക്കുന്ന ബ്രാഹ്മണർക്ക് ഉന്നത കുലജാതരും അതേപോലെ തന്നെ പാണ്ഡിത്യത്തിലും ഭക്തിയിലും ഏറ്റവും ഉയർന്നവർക്ക് എനിക്ക് പകർന്നു കൊടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്റെ അയോഗ്യത മാറിക്കിട്ടി. എന്ത് അയോഗ്യതയാണ്? താഴ്ന്ന ജാതിയിൽ അല്ലെങ്കിൽ മിശ്രജാതിയിൽ ജനിച്ചു എന്നുള്ള ആ അയോഗ്യത മാറിക്കിട്ടി എന്നുള്ളതാണ് ഇവിടെ ഈ ശ്ലോകങ്ങളിൽ സൂത ഗോസ്വാമി പറയുന്നത്. അതെന്തുകൊണ്ടാണ്? അത് ശിവദേവ മഹർഷിയുടെ കാരുണ്യവും ഭാഗവതത്തിന്റെ ശ്രേഷ്ഠതയുമാണ് അല്ലെ. സൂത ഗോസ്വാമി പറഞ്ഞു, അല്ലയോ ഈശ്വര, ഞങ്ങൾ മിശ്രജാതരെങ്കിലും വിജ്ഞാന ശ്രേഷ്ഠരെ സേവിച്ചും അനുവർത്തിച്ചും അതേപോലെ പാലിച്ചും. അപ്പൊ അവിടെ കേട്ടത് ശ്രേഷ്ഠരിൽ നിന്ന് കേട്ട കാര്യങ്ങളും അതേപോലെ നമ്മൾ എന്താണ് അവരുടെ രീതി അനുസരിച്ച് പ്രവർത്തിച്ചും ജന്മത്താൽ ഞങ്ങൾക്ക് അനുവദിച്ചു നൽകപ്പെട്ട അവകാശത്തിൽ വീണ്ടും സ്ഥാനക്കയറ്റം ലഭിച്ചു. അപ്പൊ ഞാനും മിശ്രജാതിയിൽ പിറന്നു. അപ്പൊ ഒരു താഴ്ന്ന ജാതി, പക്ഷെ എനിക്കിപ്പോ എന്ത് കിട്ടി? സ്ഥാനക്കയറ്റം കിട്ടി. ഉയർന്ന തലത്തിലേക്ക് വരാനായിട്ട് എനിക്ക് സാധിച്ചു. അത്തരം ശ്രേഷ്ഠ ആത്മാക്കളുമായി സംഭാഷണത്തിൽ ഏർപ്പെടാൻ പോലും അഥമ ജന്മപരമായ സർവ അയോഗ്യതകളിൽ നിന്നും ഒരുവൻ താമസം വിന സ്വയം പവിത്രനാകുന്നു. അപ്പൊ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണെങ്കിലും ശുദ്ധ ഭക്തരുമായിട്ടുള്ള സംബന്ധം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഉയർന്ന തലത്തില് അല്ല, ഭക്തിയിൽ ഉയർന്ന തലത്തിലെത്താൻ. അവിടെ ജാതി പ്രശ്നമല്ല എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ താഴ്ന്ന ജാതിക്കാരനാണോ എന്നുള്ളത് ഒരു പ്രശ്നമല്ല. ഭാഗവതം പഠിക്കാനും ഭഗവാനെ സേവിക്കാനും നമുക്ക് സാധിക്കും. ഏത് ജാതിയിൽ പിറന്ന ആളിനും സാധിക്കും എന്നുള്ളതാണ് സൂത ഗോസ്വാമി സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നത്. അപ്പൊ കേൾക്കാനും ഭാഗവതം ശ്രവിക്കാനും സാധിച്ചു. ഒരു കാലഘട്ടത്തിൽ ശൂദ്രർക്കും അതേപോലെ സ്ത്രീകൾക്കൊന്നും വേദങ്ങൾ കേൾക്കാനോ അല്ലെ ഒരു ചടങ്ങുകളിലും പങ്കെടുക്കാനോ അനുവദിച്ചിരുന്നില്ല. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ടാണ് ഈ കാര്യം പറയുന്നത്. ഭാഗവതം എല്ലാവർക്കും കേൾക്കാം, എല്ലാവർക്കും പകർന്നു കൊടുക്കാനും സാധിക്കും. കേട്ട ആളിന് മഹാഭക്തനാണ്, പാണ്ഡിത്യം നേടിയിട്ടുണ്ടെങ്കിൽ അത് ആർക്കും പകർന്നു കൊടുക്കാനും അദ്ദേഹത്തിന് യോഗ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. താമസം വിന സ്വയം പവിത്രനാകുന്നു. അതായത് അദ്ദേഹത്തിന്റെ താഴ്ന്ന ജാതിയിലെ ജനനം ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. സൂത ഗോസ്വാമി ഭാവാർത്ഥത്തിൽ ചില പ്രഭാതർ പറയുന്നു, സൂത ഗോസ്വാമി ബ്രാഹ്മണ കുലത്തിലല്ല ജാതനായത്, അദ്ദേഹം ഒരു മിശ്ര കുലത്തിലാണ് ജനിച്ചത്. അഥവാ അപരിഷ്കൃതമായ താഴ്ന്ന കുലത്തിലാണ് ജനിച്ചത്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ഒക്കെയാണ് പരിഷ്കൃതമായ ഉയർന്ന ജാതിക്കാരല്ല. എന്നാൽ ഈ ശിവദേവ ഗോസ്വാമിയുടെ ശ്രീ ശിവദേവ ഗോസ്വാമിയുടെയും നൈമിഷാരണ്യത്തിലെ ശ്രേഷ്ഠ ഋഷിവര്യന്മാരെ പോലെയുള്ളവരുടെയും ഉത്കൃഷ്ടമായ സംസർഗം നിമിത്തം അദ്ദേഹത്തിന്റെ അധമ ജന്മത്താലുള്ള അയോഗ്യതകൾ തീർത്തും ദൂരീകരിക്കപ്പെട്ടു. തീർത്തും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒട്ടും തന്നെ അദ്ദേഹം ഇപ്പൊ താഴ്ന്ന ജാതിക്കാരനാണെന്ന് അറിയപ്പെടുന്നില്ല, പവിത്രീകരിക്കപ്പെട്ടു. വേദ ആചരണങ്ങൾക്ക്, അതായത് ഏതാണ് ഉപനയനം സ്വീകരിച്ച ആളെ പോലെ തന്നെ ബ്രാഹ്മണ പദവിയിൽ എത്തപ്പെട്ടു എന്നാണ്. വേദ ആചരണങ്ങൾക്ക് അനുസരണമായി ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ തത്വത്തെ അനുവർത്തിച്ച് അദ്ദേഹത്തിന്റെ അതീത സംസർഗത്താൽ അനേകം അധമകുല ജാതരെ അഥവാ ജന്മത്താലും കർമ്മത്താലും അയോഗ്യരായ അസംഖ്യം പേരെ ഭക്തിയുത സേവന പദത്തിലേക്ക്
ഉയർത്തുകയും ആചാര്യരുടെ അഥവാ പ്രാമാണികരുടെ സ്ഥാനത്ത് അവരെ അവരോധിക്കുകയും ചെയ്തു. നമുക്കറിയാം ആരാണ് ഹരിദാസ് ഠാക്കൂർ അല്ലെ. അദ്ദേഹം എന്തായിരുന്നു? മുസ്ലിം ആയിരുന്നു അല്ലെ. അദ്ദേഹത്തെയാണ് അത് ബ്രാഹ്മണ തുല്യനാക്കി മാറ്റിയത്, ആചാര്യനാക്കി മാറ്റിയത്. ഏതൊരു വ്യക്തിയെയും ജന്മം കൊണ്ട് അവൻ ബ്രാഹ്മണനോ ശൂദ്രനോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ വർണ്ണ ആശ്രമ വ്യവസ്ഥയോ ഗൃഹസ്ഥാശ്രമിയോ ഭിക്ഷാന്തേഹിയോ ആര് തന്നെ ആയാലും എന്ത് തന്നെ ആയാലും അവൻ ശ്രീകൃഷ്ണ ശാസ്ത്രത്തിൽ സുജാതനെങ്കിൽ അവനെ ആചാര്യനായി അഥവാ ഗുരുവായി ആത്മീയ ആചാര്യനായി സ്വീകരിക്കാവുന്നതാണെന്ന് അദ്ദേഹം വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ ജാതിയല്ല, ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, പിന്നെ ഏത് ആശ്രമഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നത് അതിനൊന്നും പ്രാധാന്യമില്ല. പിന്നെ എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടി അയാൾ ശുദ്ധ ഭക്തനായിട്ട് മാറി എങ്കിൽ അദ്ദേഹത്തിന് ആരായിട്ട് മാറാം? ഗുരുവായിട്ട് മാറാം, ആചാര്യനായിട്ട് മാറാം. അദ്ദേഹം ശ്രമിച്ച ഗ്രഹിച്ച ഭഗവാന്റെ തത്വങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. എന്ത് ഗുരു? ആത്മീയ ആചാര്യനാണ് അല്ലെ. സാധാരണ ഗുരു എല്ലാം ആത്മീയ ആചാര്യനായിട്ട് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ തത്വം മനസ്സിലാക്കി തരാൻ യോഗ്യനായ ഒരു വ്യക്തിയായിട്ട് ആളിനെ കണക്കാക്കാം. അപ്പൊ ജാതിയോ അല്ലെങ്കിൽ ഏത് ആശ്രമ വ്യവസ്ഥയോ എന്നുള്ളത് പ്രശ്നമല്ല. ഭിക്ഷാന്തേഹി ആയാലും അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമി ആയാലും ആരാണെങ്കിലും അല്ല, ബ്രാഹ്മണ ഏതാണ് ആദ്യത്തെ അവസ്ഥ ഏതാണ്? ബ്രഹ്മചര്യം അല്ലെ. ബ്രഹ്മചര്യ അവസ്ഥയിലാണ് ഏതിലാണെങ്കിലും എന്ത് ചെയ്യാം? അദ്ദേഹത്തിന് ഉത്തമ ആരായിട്ട് മാറാം? ആചാര്യനായിട്ട് മാറാം. ശ്രേഷ്ഠരായ ഋഷിവര്യന്മാരും പ്രാമാണികരുമായ ശ്രീ ശുകദേവ ഗോസ്വാമിയെയും വ്യാസദേവനെയും പോലുള്ള മഹത് വ്യക്തികളിൽ നിന്നാണ് ശ്രീ സൂത ഗോസ്വാമി ശ്രീകൃഷ്ണ ശാസ്ത്രം അഭ്യസിച്ചത്. അപ്പൊ നമ്മൾ നേരത്തെ ആദ്യത്തെ അധ്യായങ്ങളിലൊക്കെ ഏതാണ് ഗുരുവിന്റെയും ശിഷ്യന്റെയും ക്വാളിറ്റീസ് ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ സൂത ഗോസ്വാമിയുടെ ക്വാളിറ്റീസ് നമ്മൾ അവിടെ പഠിച്ചിരുന്നു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ആ കാര്യമാണ് ഇവിടെ എടുത്തു പറയുന്നത്. സൂത ഗോസ്വാമി ആരിൽ നിന്നെല്ലാം പഠിച്ചു എന്നാണ്? മഹത് വ്യക്തികളായ വ്യാസദേവനിൽ നിന്ന് ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും എന്താ ഭഗവാന്റെ തത്വങ്ങളെല്ലാം പഠിച്ച ആളാണ്, ശാസ്ത്രം പഠിച്ച ആളാണ്. ആകയാൽ ശ്രീമദ് ഭാഗവത രൂപത്തിൽ ശ്രീകൃഷ്ണ ശാസ്ത്രം അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ പോലും വ്യഗ്രതയോടെ ആഗ്രഹിക്കത്തക്ക വിധ യോഗ്യതയുള്ള ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ച കാര്യം ഒന്നും കൂടെ ഇവിടെ എടുത്തു പറയുകയാണ്. ക്വാളിറ്റീസ് സൂത ഗോസ്വാമി ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തിയാണ്. ഇത് ശ്രീകൃഷ്ണ ശാസ്ത്രം പകർന്നു കൊടുക്കാൻ ഉത്തമനായിട്ടുള്ള വ്യക്തിയാണ്. ആകയാൽ അദ്ദേഹത്തിന് സൂത ഗോസ്വാമിക്ക് ശ്രേഷ്ഠന്മാരുടെ ഇരട്ട സംസർഗം, ഇരട്ടാന്ന് ഞാൻ ഇവിടെ പറഞ്ഞു നേരത്തെ. സംസർഗം ഏതിലൂടെ? ഇരട്ട രണ്ട് തരത്തിലല്ലേ. ഒന്ന് ആ ഇരട്ട സംസർഗം എങ്ങനെയാണ്? ഒന്ന് ശ്രവണത്തിലൂടെ അല്ലെ, ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ടു. രണ്ടാമത്തത് നൈമിഷാരണ്യത്തില് ഋഷിമാർക്ക് പ്രഭാഷണത്തിലൂടെ ആ ശ്രവണം പകർന്നു കൊടുത്തതും അതാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞ ഇരട്ട സംസർഗം ശ്രവണത്തിലൂടെയും പ്രഭാഷണത്തിലൂടെയും അനുഭവപ്പെട്ടിരുന്നു. അതീന്ദ്രിയ ശാസ്ത്രം അഥവാ ശ്രീകൃഷ്ണ ശാസ്ത്രം പ്രാമാണികരിൽ നിന്നും അഥവാ ആധികാരികമായ കേന്ദ്രങ്ങളിൽ നിന്ന് അഭ്യസിക്കേണ്ടത് ആകുന്നു. അതാണ് ഇവിടെ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്നവരിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് കേൾക്കണം? ശ്രീകൃഷ്ണ ശാസ്ത്രം കേൾക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഭാഗവത യഥാരൂപം വാങ്ങണം എന്നൊക്കെ പറഞ്ഞത് തന്നെ. നമ്മൾ ഭഗവത്ഗീത യഥാരൂപം, ഭാഗവത യഥാരൂപം ഒക്കെ വാങ്ങണമെന്ന് പറയുന്നത് നിർദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നവർ തന്നെയാണ് അത് രചിച്ചിട്ടുള്ളതും അവരിലൂടെയാണ് നമുക്ക് പകർന്ന് കിട്ടിയിട്ടുള്ളതും. അതാണ് അപ്പോഴേ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നമുക്ക് ലഭ്യമാകും. ഭക്തിക്ക് നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നതും അത് മാത്രമാണ് എന്നാണ്. അതാണ് ആധികാരികമായ കേന്ദ്രത്തിൽ നിന്ന്. ഒരുവൻ ധർമ്മ ഉപദേശങ്ങളിൽ, അതായത് ശ്രീകൃഷ്ണ ശാസ്ത്രം അഥവാ ശ്രീമദ് ഭാഗവതം പ്രഭാഷിക്കുമ്പോൾ, പകർന്നു കൊടുക്കുമ്പോൾ അവൻ വീണ്ടും അധികതരമായ സ്ഥാനത്തേക്കും പദവിക്കും അർഹനായി തീരുന്നു. നമ്മൾ അധികതരം, അധിക താമം നമ്മൾ പഠിച്ചിട്ടുണ്ട് നേരത്തെ അല്ലെ. അധികതരം, അധികതാമം. അപ്പൊ എന്താണ് അത്? ഇതാണ് സൂപ്പർലേറ്റീവ് സ്റ്റേജിലോട്ട് വരുന്നതാണ്. അപ്പം മോസ്റ്റ് നമ്മൾ പഠിച്ചില്ലേ, അതാണ്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? അപ്പൊ ഇവിടെ വീണ്ടും സ്ഥാനം കൂടി പകർന്നു കൊടുത്തപ്പോ ആദ്യം കേൾക്കാനുള്ള ഇതാണ് സാധിച്ചു. അപ്പൊ തന്നെ അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനം കിട്ടി. ഇപ്പൊ അത് പകർന്നു കൊടുക്കാനും സാധിച്ചു അല്ലെ.
അപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥാനം എന്ത് ചെയ്തു കുറച്ചും കൂടെ ഉയർന്നു എന്നാണ് പറയുന്നത്. ആകെ സുത ഗോസ്വാമിക്ക് ഇരട്ട നേട്ടം ലഭിച്ചുവെന്ന് മാത്രമല്ല, അദ്ദേഹം നിസ്സംശയം എല്ലാവിധ മനോവേദനകളിൽ നിന്നും താഴ്ന്ന കുലത്തിൽ ജനിച്ചതിനാലുള്ള സർവ്വ അയോഗ്യതകളിൽ നിന്നും പൂർണ്ണമായും മുക്തനായി തീർന്നു. അപ്പൊ അദ്ദേഹം ആരായിട്ട് മാറി? യോഗ്യനായ ആത്മീയ ഗുരുവായിട്ട് മാറി. അതേപോലെ തന്നെ താഴ്ന്ന ജാതി എന്നുള്ള ആ ഇതാണ് മൈനസ് പോയിന്റ് ഇല്ലാതായിട്ട് മാറി എന്നാണ്. അത് ഒരു അയോഗ്യതയായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു രീതികൾ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു അയോഗ്യതയായിട്ട് താഴ്ന്ന ജാതിയിലുള്ള ജനനം കണക്കാക്കിയിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ്? അദ്ദേഹം ഉത്തമ വ്യക്തിയിൽ നിന്ന് കേട്ടു ഉത്തമ വ്യക്തികൾക്ക് പകർന്നും കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം പൂർണ്ണമായിട്ടും എല്ലാ അയോഗ്യതകളിൽ നിന്നും മുക്തനായി. ഈ ശ്രീസുത ഗോസ്വാമി അധമകുല ജാതനാകയാൽ അദ്ദേഹത്തിന് അതീന്ദ്രിയ ശാസ്ത്രം ഉപദേശിച്ചു നൽകുന്നതിൽ ശ്രീശുക ഗോസ്വാമിയോ ശ്രീ സൂത ഗോസ്വാമിയിൽ നിന്ന് ശ്രീകൃഷ്ണ ശാസ്ത്രം സ്വീകരിക്കുന്നതിന് നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാരോ വൈമനസ്യം കാട്ടിയില്ലെന്ന് ഈ ശ്ലോകം തെളിയിക്കുന്നു. അപ്പൊ ഒരു പ്രത്യേകത എന്താണ്? താഴ്ന്ന ജാതിക്കാരന് പകർന്നു കൊടുക്കുന്നതിൽ ശ്രീശുക ഗോസ്വാമി എന്ത് ചെയ്തില്ല? വൈമനസ്യം കാണിച്ചില്ല. അതേപോലെ താഴ്ന്ന ജാതിക്കാരനിൽ നിന്ന് കേൾക്കുന്നതിൽ ആർക്കും വൈമനസ്യം ഉണ്ടായില്ല. ഉയർന്ന ജാതിക്കാരായ ഋഷിശ്രേഷ്ഠന്മാരായ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കും ഇതുണ്ടായില്ല, വൈമനസ്യം ഉണ്ടായില്ല. നീചകുല ജാതൻ എന്ന ഏക കാരണത്താൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പോലും പഠിക്കുന്നതിനോ പഠിപ്പിക്കുന്നതിനോ ഏതൊരു വിധ വിലക്കും ഇല്ലായിരുന്നു എന്നിത് അർത്ഥമാക്കുന്നു. അപ്പൊ എന്താണ്? അപ്പൊ 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് അല്ലെ. അപ്പോഴും എന്താണ്? താഴ്ന്ന ജാതിക്കാരന് ഉയർന്ന ജാതിക്കാരനിൽ നിന്ന് ഗ്രന്ഥങ്ങൾ മാതാജി 8:2 മാതാജി ക്ലാസ് ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പാരഗ്രാഫ് ഓടിച്ചു വിടാം. അപ്പൊ എന്താണ്? ഉയർന്ന ജാതിക്കാരനിൽ നിന്ന് കേൾക്കുന്നതിനോ പിന്നെ ഏതാണ് ഉയർന്ന ജാതിക്കാർക്ക് പകർന്നു കൊടുക്കുന്നതിന് ഒരു താഴ്ന്ന ജാതിക്കാരന് ഒരു തടസ്സം ഉണ്ടായിരുന്നില്ലെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. ഹിന്ദു സമൂഹത്തിലെ വർണ്ണ വ്യവസ്ഥിതി എന്നറിയപ്പെടുന്ന ഈ പരുഷമായ വ്യവസ്ഥിതി പ്രബലമായത് ഒരു 100 വർഷത്തിനുള്ളിൽ മാത്രമാകുന്നു. അല്ലെങ്കിൽ അപ്രകാരം സംഭവിച്ചത് ദ്വിജബന്ധുക്കൾ അഥവാ ഉന്നത കുലത്തിലെ അയോഗ്യരായ വ്യക്തികളുടെ എണ്ണം വർത്തമാനമായപ്പോഴാണ്. അപ്പൊ എന്താണ്? ഇടയ്ക്ക് വന്നതാണ് ഇവര് ഈ തടസ്സങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. ജാതി വ്യവസ്ഥ അതിരൂക്ഷമായത് പിന്നീട് വന്ന ഒരു സംഭവമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ അതുണ്ടായിരുന്നില്ല എന്നാണ്. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഠാക്കൂർ ഹരിദാസയെ നാമാചാര്യ പദവിയിലേക്ക് ഉയർത്തി അഥവാ ഭഗവാന്റെ ദിവ്യനാമ മാഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന പ്രാമാണികനായി അഥവാ അധികാരമുള്ള ശക്തി കേന്ദ്രമായി ദിവ്യ പൂജ ശ്രീ ഹരിദാസ് ഠാക്കൂറിനെ എന്ത് ചെയ്തു? ഉന്നമിപ്പിച്ചു. അപ്പൊ മുസ്ലിം ആയിട്ട് പോലും ഹരിദാസ് ഠാക്കൂർ ആരായിട്ട് മാറി? ഒരു ദിവ്യ പൂജ ദിവ്യ പൂജ ശ്രീ ഹരിദാസ് ഠാക്കൂറായിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ. വഞ്ചകൽപത രൂപസ്യ കൃപാ സിന്ധുഭ്യേവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദർ കീ ജയ. മഹാരാജ് കീ ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കീ ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. കൃഷ്ണ നൈറ്റ് മാതാജി. മാതാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. കൃഷ്ണ